ആകാശവാണി. വാർത്തകൾ വായിക്കുന്നത് ലക്ഷ്മി മോഹൻ. പ്രധാന വാർത്തകൾ. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ രാജ്യം അദ്ദേഹത്തിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. എൻസിസിയുടെ പ്രവർത്തനങ്ങൾ 173 ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് അനുമതി. രാജ്യത്തെ കോവിഡ് മരണനിരക്ക് 1.94% കുറഞ്ഞു. 71.61% രോഗമുക്തി നിരക്ക്. കേരളത്തിൽ നിന്ന് 1530 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 1099 പേർക്ക് രോഗമുക്തി. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിനുള്ള തയ്യാറെടുപ്പുകൾ അന്തിമഘട്ടത്തിൽ. വാർത്തകൾ വിശദമായി. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ രാജ്യം അദ്ദേഹത്തിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും ഉപരാഷ്ട്രപതി എം വെങ്കയ്യനായിഡുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുൻ പ്രധാനമന്ത്രിക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. വാജ്പേയിയുടെ ഛായാചിത്രം ന്യൂഡൽഹിയിലെ ഇന്ത്യൻ കൌൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസ് ആസ്ഥാനത്ത് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അനാച്ഛാദനം ചെയ്തു. മറ്റു രാജ്യങ്ങളുമായി മികച്ച ബന്ധം സ്ഥാപിക്കുന്നതിനാണ് അടൽ ബിഹാരി വാജ്പേയി പ്രാധാന്യം നൽകിയിരുന്നതെന്ന് രാഷ്ട്രപതി അനുസ്മരിച്ചു. എൻസിസിയുടെ പ്രവർത്തനങ്ങൾ 173 അതിർത്തി തീരദേശ ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്ന പദ്ധതിക്ക് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് അനുമതി നൽകി. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി സോഫിയ ഡാനിയൽ. വിപുലീകരണ പദ്ധതിയിലൂടെ 173 ജില്ലകളിൽ നിന്നായി 100,000 കേഡറ്റുകളെ എൻസിസിയുടെ ഭാഗമാക്കും. ഇതിൽ 1/3 കേഡറ്റുകൾ പെൺകുട്ടികളായിരിക്കും. തീരദേശ അതിർത്തി പ്രദേശങ്ങളിലെ 1000-ലധികം സ്കൂളുകളിലും കോളേജുകളിലും എൻസിസിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കും. അതിർത്തി പ്രദേശങ്ങളിലെ എൻസിസി യൂണിറ്റുകൾക്ക് കരസേന പരിശീലനം നൽകും. തീരദേശത്തെ പരിശീലനത്തിൽ നാവികസേന പങ്കുചേരും. വ്യോമസേനാ താവളങ്ങൾക്ക് സമീപമുള്ള എൻസിസി യൂണിറ്റുകളിലെ പരിശീലന പരിപാടികളിൽ വ്യോമസേനയും പങ്കാളിയാവും. ഈ പ്രദേശങ്ങളിലെ യുവജനങ്ങൾക്ക് സായുധ സേനയുടെ ഭാഗമാകുന്നതിനു വേണ്ട പ്രോത്സാഹനം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടെയാകും പദ്ധതി നടപ്പാക്കുക. ന്യൂസ് ഡെസ്ക്, ആകാശവാണി. രാജ്യത്തെ കോവിഡ് മരണനിരക്ക് 1.94% കുറഞ്ഞു. ലോകരാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കോവിഡ് മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് 53,000-ത്തിലധികം പേർക്കാണ് രോഗം ഭേദമായത്. ഇതോടെ രാജ്യത്ത് കോവിഡ് മുക്തരുടെ എണ്ണം 1,62,258 ആയി. 71.61% രോഗമുക്തി നിരക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 63,489 പുതിയ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ രാജ്യത്ത് ആകെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 25,89,682 ആയി. 6,77,000-ത്തിലധികം പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. കഴിഞ്ഞ ദിവസം 944 പേരാണ് മരണമടഞ്ഞത്. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 49,980 ആയി. രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 7,46,608 കോവിഡ് പരിശോധനകൾ നടന്നു. ഇതുവരെ നടത്തിയ പരിശോധനകളുടെ എണ്ണം 3 കോടിയോടടുക്കുന്നു. കോവിഡ് പരിശോധനയ്ക്കായി കഴിഞ്ഞ ജനുവരിയിൽ ഒരു ലാബുണ്ടായിരുന്നത് ഇപ്പോൾ 1,469 ആയി വർദ്ധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിന്ന് 1530 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ 1351 പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 100 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. 37 പേർ വിദേശത്ത് നിന്നും 89 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയവരാണ്. 1099 പേർ രോഗമുക്തി നേടി. 10 മരണവും ഇന്ന് സ്ഥിരീകരിച്ചു. ഇന്ന് ഏറ്റവും കൂടുതൽ പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ച തിരുവനന്തപുരം ജില്ലയിൽ 519 പേർക്കാണ് രോഗം ബാധിച്ചത്. മലപ്പുറത്ത് 221 പേർക്കും എറണാകുളത്ത് 123 പേർക്കും കോഴിക്കോട് 118 പേർക്കും കോട്ടയത്ത് 100 പേർക്കും ഇന്ന് രോഗം ബാധിച്ചു. ആലപ്പുഴ 86, കൊല്ലം 81, കണ്ണൂർ 52, വയനാട് 49, കാസർഗോഡ് 48, പത്തനംതിട്ട 44, ഇടുക്കി തൃശൂർ 30 വീതം, പാലക്കാട് 29 എന്നിങ്ങനെയാണ് മറ്റു ജില്ലകളിലെ രോഗബാധിതരുടെ എണ്ണം. ലോകത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 2,16,00,000 കടന്നു. ഇതിൽ 1,43,00,000-ത്തിലധികം പേർ രോഗമുക്തരായി. ഇതുവരെ 7,69,000-ത്തിലധികം പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിനുള്ള തയ്യാറെടുപ്പുകൾ അന്തിമഘട്ടത്തിൽ. കൃത്യമായി കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സമ്മേളനം നടത്താൻ രാജ്യസഭാധ്യക്ഷൻ എം വെങ്കയ്യനായിഡുവും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും കഴിഞ്ഞ മാസം തീരുമാനിച്ചിരുന്നു.
സാമൂഹിക അകലം പാലിക്കുന്നതിനായി ഇരു സഭകളുടെയും ചേംബറും ഗാലറികളും ഉൾപ്പെടെ അംഗങ്ങളുടെ ഇരിപ്പിടങ്ങൾക്കായി സജ്ജീകരിക്കും. അടുത്ത ആഴ്ചയോടെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കണമെന്ന് ശ്രീ എം വെങ്കയ്യനായിഡു നിർദ്ദേശം നൽകി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. കൊറോണ ആശങ്കയല്ല, ജാഗ്രതയാണ് വേണ്ടത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ. ജനങ്ങൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കുക. പനിയോ ചുമയോ ഉള്ളവർ മറ്റുള്ളവരുമായി ഇടപഴകാതിരിക്കുക. ഇടയ്ക്കിടെ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ചോ സാനിറ്റൈസർ ഉപയോഗിച്ചോ വൃത്തിയാക്കുക. കൈകൾ കൊണ്ട് ഇടയ്ക്കിടെ മുഖത്ത് സ്പർശിക്കുന്നത് ഒഴിവാക്കുക. പൊതുസ്ഥലങ്ങളിൽ തുപ്പരുത്. നിർബന്ധമായും മാസ്ക് ധരിക്കുക. പനിയോ ചുമയോ ശ്വാസതടസ്സമോ തുടരുന്ന സാഹചര്യത്തിൽ വൈദ്യസഹായം തേടുക. കൊറോണ സംബന്ധിച്ച വിവരങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയത്തിന്റെ 1075 ദിശയുടെ 1056 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. കപ്പലിൽ നിന്നുണ്ടായ എണ്ണച്ചോർച്ച നേരിടുന്നതിൽ മൌറീഷ്യസിന് ഇന്ത്യ സഹായം ലഭ്യമാക്കി. സമുദ്രത്തിൽ കലർന്ന എണ്ണയുടെ വ്യാപനം തടയുന്നതിനും അപകടത്തിൽപ്പെട്ട കപ്പലുകളെ സഹായിക്കുന്നതിനുമുള്ള സാങ്കേതിക ഉപകരണങ്ങളും മറ്റ് വസ്തുക്കളും അടങ്ങിയ 30 ടൺ സാധനങ്ങൾ ഇന്ത്യ മൌറീഷ്യസിലേക്ക് അയച്ചു. പാരിസ്ഥിതിക പ്രതിസന്ധി മറികടക്കാൻ മൌറീഷ്യസ് ഗവൺമെന്റ് ഇന്ത്യയുടെ സഹായം തേടിയതിനെ തുടർന്നാണ് ഈ നടപടിയെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. രാജ്യത്തിന്റെ വികസനത്തിൽ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്നതായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. സ്വാവലംബൻ ഈ ഉച്ചകോടിയിൽ വീഡിയോ കോൺഫറൻസ് വഴി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. MSME മേഖലയിലൂടെ 11 കോടി തൊഴിലവസരങ്ങളാണ് സൃഷ്ടിച്ചത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ 5 കോടി അവസരങ്ങൾ കൂടി സൃഷ്ടിക്കും. ജമ്മുകശ്മീരിലെ ബുദ്ധ അമർനാഥ് ക്ഷേത്രം 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തീർത്ഥാടകർക്കായി തുറന്നു. ഒരു സമയം ഒരാൾക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കൂ. കോവിഡ് പ്രതിരോധ മാർഗ്ഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും തീർത്ഥാടകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ജമ്മുകശ്മീരിലെ ഭദ്രവാഹിൽ നിന്നുള്ള കൈലാസയാത്രയും ഇന്നു മുതൽ പുനരാരംഭിച്ചു. ജമ്മുകശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനം ഇന്ന് പുനരാരംഭിച്ചു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ മാർച്ച് 18 മുതൽ തീർത്ഥാടനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടി മൻ കി ബാത് ഈ മാസം 30 നടക്കും. മൻ കി ബാത്തിന്റെ 68 പതിപ്പാണിത്. പരിപാടിയിലേക്കുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കാൻ പ്രധാനമന്ത്രി ജനങ്ങളെ ക്ഷണിച്ചു. 1800 11 7800 എന്ന നമ്പറിലേക്ക് റെക്കോർഡ് ചെയ്ത ശബ്ദ സന്ദേശമായോ നമോ ആപ്പ് ഓപ്പൺ ഫോറത്തിലേക്കോ സന്ദേശങ്ങൾ അയയ്ക്കാവുന്നതാണ്. 1922 എന്ന നമ്പറിൽ മിസ് കോൾ നൽകി ലഭിക്കുന്ന SMS ലിങ്ക് ഉപയോഗിച്ചും നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സാധിക്കും. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ റിഹാൻ പവർ സ്റ്റേഷനിൽ നിന്നുള്ള ഫ്ളൈ ആഷ് കുറഞ്ഞ ചിലവിൽ സിമന്റ് നിർമ്മാണ കമ്പനികളിൽ എത്തിക്കുന്നതിനുള്ള സംവിധാനം NDPC വികസിപ്പിച്ചെടുത്തു. പവർ പ്ലാന്റുകളിൽ നിന്നുള്ള ഫ്ളൈ ആഷിന്റെ 100% ഉപയോഗം സാധ്യമാക്കാനുള്ള NDPC പ്രതിജ്ഞാബദ്ധതയാണ് ഈ പദ്ധതിക്ക് പിന്നിലെന്ന് ഊർജ്ജ മന്ത്രാലയം വ്യക്തമാക്കി. US പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യ US ബന്ധം ദൃഢമാക്കുന്നതിന് നിലകൊള്ളുമെന്ന് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡൻ. തീവ്രവാദം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വെല്ലുവിളികൾ നേരിടുന്നതിന് ഇന്ത്യയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നവംബർ 3 US പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി. മഹാരാഷ്ട്രയിലെ സാംഗ്ലി മേഖലയിൽ കഴിഞ്ഞ 3 ദിവസമായി തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഴയിൽ കൃഷ്ണാനദിയിൽ ജലനിരപ്പ് ഉയർന്നു. ഇതിനെ തുടർന്ന് നദീതീരങ്ങളിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. മുൻകരുതലെന്ന നിലയിൽ കൊയ്ന വാർണ ഡാമുകളിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടിട്ടുണ്ട്. തെലങ്കാനയിൽ ശക്തമായ മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. നിരവധി കനാലുകളും നദികളും നിറഞ്ഞു കവിഞ്ഞു. എല്ലാ ജില്ലാ ഭരണകൂടങ്ങൾക്കും സംസ്ഥാന സർക്കാർ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. കൺട്രോൾ റൂമുകളും ആരംഭിച്ചിട്ടുണ്ട്. ഹൈദരാബാദിൽ നിരവധി പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഗതാഗത കുരുക്കും അനുഭവപ്പെടുന്നു. ഗരീബ് കല്യാൺ റോസ്ഗാർ അഭിയാൻ പദ്ധതിക്ക് കീഴിൽ 6 സംസ്ഥാനങ്ങളിലായി 550,000 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചതായി ഇന്ത്യൻ റെയിൽവേ. ബീഹാർ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഒഡീഷ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ 2ാം ചരമവാർഷിക ദിനത്തിൽ രാജ്യം അദ്ദേഹത്തിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. NCCയുടെ പ്രവർത്തനങ്ങൾ 173 ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് അനുമതി. രാജ്യത്തെ കോവിഡ് മരണനിരക്ക് 1.94% കുറഞ്ഞു. രോഗമുക്തി നിരക്ക് 71.61%. കേരളത്തിൽ നിന്ന് 1530 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 1099 പേർക്ക് രോഗമുക്തി. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിനുള്ള തയ്യാറെടുപ്പുകൾ അന്തിമഘട്ടത്തിൽ.
വാർത്തകൾ കഴിഞ്ഞു. ഈ നിലയത്തിൽ നിന്നുള്ള അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 9 മണിക്ക്.